നമസ്കാരം. ഞങ്ങളിപ്പോ ഫാമിലി ആയിട്ട് ചെറിയൊരു ട്രിപ്പ് പോകുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോയിലൊക്കെ കാണുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ ഇളവള്ളി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്. മഴ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങി. നല്ല മഴയാണ്. ഭയങ്കര മഴയാണ് പുറത്ത്. നല്ല മഴയാണ്. മഴ യാത്രയുടെ ശുഭലക്ഷണം എന്ന് പറയാ. എന്തായാലും നല്ല മഴയത്ത് കാർ ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, ഭയങ്കര മഴയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇപ്പൊ നമ്മുടെ നാടാണ്. ഞങ്ങളുടെ രാജ്യത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിരപ്പള്ളിയുടെ ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണിത്. ഇനി കുറച്ചും കൂടി അടുത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്. ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സെക്കൻഡ് വ്യൂ പോയിന്റ്.